नमस्कार एल वीडियो स्वागत सूखा सेफाइटा विचार इन या वन मीशो सारी हॉल वीडियो आईटो मीशो मेड़ीटन गादी सारी ना वेदेश मूर रूप मुदल और अरूर रूप वेटो अब नमुक नीती वे कुे इंतजार वे कुछ ऑनलाइन साधन मेड़ा पेटा और आपाण मीशो मीशो ऐटो बेस्टर वे कुमार अलग न पैसे शरीर मूल्यम प्रोडक्ट कीशो क्या ऑन डेलिवरी अवेलब फ्री डेलिवरी नमें साधन ऋटेन वाले एलुपा अब निवे मीशो आप डाउनलोड्चे ना डिस्क्रिप्शन बॉक्स लिंक आ लिंक कैं डाउनलोड आदि पर्चेस तेटी पेज ऑफ कूर रूप ऑफ कटो अब नमुक सारे क्या साड़ीटन सारे अलटन गादी मिक्स मूडीट मेटीरियल वरदन अब नाम आदमी का हिंदी टीचर साड़ीटो हिंदी टीचर साड़ीएंसलो इन मोल हिंदी अक्षरमाल निचिद ब्लैक येलो मूडीट ना भंगीन आटो ई कलर नस हिंदी मोतम एचिके अब कुछ नोर्त इंडियनस कूड़ल इन सारे कहें यूसा पोवे कूड़ल पुरत नोर्त इंडियन पे ड्रस कुर्ता या कुरे आलका कल पेटा ईर सीटो अगर रु सैड येलो वरि ताड़ मोल येलो प्रिंट ना हिंदी एल संभव अब इन मेटीरियल वह कॉटन मुलमुल कॉटन ना सॉफ्ट कॉटन मेटीरियल वह साड़ी नीलम 5.5 mm आटो इनिदी ब्लौस पीस नोक इन ब्लैक प्लेन ब्लौस पीसा को अब नमुक ना कटो सारी इत्रोट प्रिंटे आवेद प्लेन ब्लौस इतनी कूड़ा ना अब इन ई ब्लैक वे नमुक येलो ईर येलो कलर नाम ब्लौस ब्लैक कुटो वाइट ई सारे ब्लौस ना भंगी ब्लौसी तुणी वन 0.8 mm आटो हिंदी टीचर साड़ी कहूँ इन नमक न्यूस पेपर साड़ी नोक इप्रावश्यम या वेटी नोकी तपेड़ीटो अब ना सारी कल अर प्रत्येको अब कुरे पे क्यूस पेपर प्रिंट सारी इत मुल कॉटन साड़ीटो इन मेन प्रत्येक वोचाल पेपर पोलें या सारी एट वह नमुक नाम सैड का वेट क्लिपड़ोक चो सी प्रिंटिंग कानून कानून इन प्रिंट या कू पे यूट्यूब या तौर या सारी कहिष्टे इन आमुक कुछ और फैशन नमुक सारी उठा तापर आलका पटीट सारी अब इन मोड़े वेटो फुला प्लेन प्लेन ईर प्रिंट मर बोर्डर संभव इन ब्लौस पीस वह साड़ी नीलम 5.5 mm कॉटन मुलमुल कॉटन आटो ब्लौस पीस वह अदरते पर 0.8 mm नीलम इनकूट अटाच वनो रेड ई न्यूस पेपर प्रिंट सारी शरी मैच वे नमक ब्लैक वाइट ब्लौस पीस मेड़ा पशे कुछ नाइटर रेड कलर तेटो सूपर ईर वाइट मूडीट सारेड ब्लौस ना अटिपड़ा अब ना सारी आटो ए भयंर इष्टाई ना वृत्ति चिटा नमुक पेटो अब नीरी को फ्रंट नो आो नीरी ना वृत्ति कणुन रीती कीतील सारी आटो नाम अड़ते का वेव सारी चिटीट या मेकअप वीडियो चेदारो सारी शरी क अब ना नीलांजन पूरे षोट्स एड़े अब आ सारी अल या सारी आटो अब सारी नष्ट ना भंगी कलर येलो रेड कॉम्बिनेशन ना रस इत गादी कॉटन सारी आटो इति कटी टाइप सारी आने मोड़े एल कूड़े मिक्साइट प्रिंट वह ब्लैक
യെല്ലോയും പിന്നെ അങ്ങനെ എല്ലാം കൂടെ കുറച്ച് മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. പക്ഷെ നല്ല ഭംഗിയാണ്. പിന്നെ ചെറിയ രണ്ടുമൂന്ന് പ്രശ്നങ്ങൾ വെച്ചാൽ ഭയങ്കര കട്ടിയാണ് സാരിക്ക്. കട്ടിയാണ് വെച്ചെങ്കിൽ ചിറ്റി കഴിഞ്ഞാൽ ഒതുങ്ങിക്കെടുക്കും കേട്ടോ. പക്ഷെ സോഫ്റ്റ് ആയിട്ടുള്ള സാരികളൊക്കെ ചിറ്റണവർക്ക് പറ്റിയതല്ല. അത് ഇത്തിരി കട്ടിയിൽ കെടുക്കുന്ന ടൈപ്പ്. നമ്മൾ എന്താ പറയാ, കുറച്ച് പട്ടു സാരികളൊക്കെ ഒരു കനം ഉണ്ടാവില്ലേ, അപ്പൊ അത്ര ഒരു കനമുള്ള ഒരു സാരിയാണ് കേട്ടോ അത്. ഇതിന്റെ മുകളിൽ വന്നിട്ടുള്ളത് വൂവൻ ഡിസൈൻ ആണ്. എനിക്ക് ഈ സാരി നല്ല ഇഷ്ടമായി കേട്ടോ. അതെന്ന് വെച്ചാൽ നമുക്ക് ചില സാരികൾ ചിറ്റിക്കഴിഞ്ഞാൽ നല്ല എന്താ പറയാ മുഖത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇത് വരും, എന്തൊരു പ്രത്യേകത വരും. അപ്പൊ അതിൽ പെട്ടിട്ടുള്ള ഒരു സാരിയാണ്. നമ്മൾ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ സാരികളൊക്കെ വെച്ചിട്ട് ഇത് ചിറ്റിയപ്പോൾ മാത്രം എന്തോ ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേകത പോലെ എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പൊതുവെ എനിക്ക് റെഡ് കളർ ഇഷ്ടമാണ്. അപ്പൊ അതിൻ്റെ കൂടെ അതിനകത്ത് പറഞ്ഞ പോലെ ചില തുണികൾക്ക് അല്ലെങ്കിൽ ചില ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മള് ഏത് കൂതറ ലുക്കിൽ നിൽക്കായാലും നമുക്ക് എന്തോ പറയാ ഒരു പ്രത്യേകമായിട്ട് നമുക്ക് ആ കൊള്ളാലോ എന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ എന്താ പറയാ ആ കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നില്ലേ, ആ ഒരു ലെവലെത്തും. അതിൽ പെട്ടിട്ടുള്ളതാട്ടെ ഈ സാരി. എനിക്ക് എന്താ പറയാ ഒന്നും പറയാല്ലോ, എനിക്ക് അത്രയും ഇഷ്ടമായ ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെയാണ്. ഈ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ള ബ്ലൗസ് പീസ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് പക്ഷേ ഇങ്ങനെ ചെയ്യണേക്കാട്ടി നല്ലത് ഇതിന് റെഡ് കളർ ബ്ലൗസോ അല്ലെങ്കിൽ ബ്ലാക്കോ യെല്ലോയോ കുറെ കളർ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഏതെച്ചാല് ഇതിന് എടുക്കാട്ടോ. ഇന്ന തന്നെ വേണം, നിർബന്ധമില്ല. സാരിയുടെ നീളം വന്നിട്ടുള്ളത് 5.5 mm ആണ്. ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത് 0.9 mm ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സാരി ഒരു സാധാ സിമ്പിൾ കോട്ടൺ സാരിയാണ്. മുൾമുൾ കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ എന്താ പറയാ മണ്ണിന്റെ കളർ ഇല്ലേ, അതാണ് ഈ സാരിയുടെ കളർ. ക്യാമറയിൽ ഇത്തിരി കൂടി ബ്രൈറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. ഇത് ബ്രൗണും പിന്നെ റെഡും കൂടിയിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ വരുന്ന ഒരു കളർ ഇല്ലേ, ടെറാക്കോട്ട അല്ല. ഇത്തിരി കൂടെ എന്താ പറയാ ഒച്ച മങ്ങിയായിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ബ്രൈറ്റ് ആയിട്ടാവും തോന്നുന്നത് കേട്ടോ. കാണത്ര ബ്രൈറ്റ് അല്ല. ഇത് നല്ലൊരു എന്താ പറയാ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. പിന്നെ ഒരുപാട് വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസിലൊക്കെ പോകുമ്പോഴൊക്കെ ചിറ്റാൻ പറ്റുന്ന രീതിയിലുള്ള സാരിയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അമ്മ അപ്പം ചാടി പിടിക്കും. കാരണം അമ്മ ഇങ്ങനത്തെ സാരികളൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. അമ്മയ്ക്ക് പെട്ടെന്ന് ഇഷ്ടമാവും ഈ സാരി. അപ്പൊ ഇതിന്റെ മുകളിൽ ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഫുൾ പ്രിന്റ് വന്നിട്ടുണ്ട്. പൂക്കൾ പോലെ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കര വന്നിരിക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് കിട്ടിയിട്ടുണ്ട്. സാരിയുടെ നീളം വന്നിട്ടുള്ളത് 5.5 mm ആണ്. ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ഇതിന്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് പക്ഷേ ഈ ബ്ലൗസ് പീസ് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം സാരി ഫുൾ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ബ്ലൗസ് പീസ് ഇട്ട് കഴിഞ്ഞാൽ എന്തോ സുഖം ഉണ്ടാവില്ല. അപ്പൊ ഇതിന് കുറച്ചുകൂടെ നല്ലത് ഈ ഒരു കളറ് ബ്ലൗസ് അടിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്കും ഇതിന്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി സാരി, നല്ല ഇഷ്ടമായി. പക്ഷെ ബ്ലൗസ് പീസ് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത് 0.8 mm ആണ് കേട്ടോ. നമ്മുടെ അടുത്ത സാരി ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്കൊരു കസവ് സാരിയുടെ ലുക്ക് വരുന്നുണ്ടായി കണ്ടില്ലേ, കസവ് സംഭവങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇത് ഖാദി കോട്ടൺ സാരിയാണ് കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ആ റെഡ് കണ്ടില്ലേ, അപ്പം അതേ ആ ഒരു തരത്തിൽ ഇത്രയും കട്ടി കൂടിയിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ ഇത് ഈ ഒരു കസവ് സാരിയുടെ മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കസവ് നമ്മളെ കര വന്നിരിക്കുന്നത് അതേപോലെ കസവ് കര റെഡും ഗ്രീനും ആണ്. മെയിനായിട്ട് നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. അതേപോലെ റെഡും അതെ നല്ല ഭംഗിയുള്ള റെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ചിറ്റി കഴിഞ്ഞപ്പോഴത് നല്ല ഭംഗിയുണ്ട്. നമുക്ക് കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചിറ്റെന്നുള്ളവർക്ക് ഇപ്പം ചില എനിക്ക് രണ്ടു മൂന്ന് ആൾക്കാരെ എൻ്റെ പരിചയത്തിൽ തന്നെ അറിയാം. അപ്പോൾ എങ്ങനെയാ വെച്ചാല് കസവ് സാരി ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരും പൊതുവേ കോട്ടനോട് ഇഷ്ടമുള്ള അങ്ങനെ രണ്ടു മൂന്ന് ആൾക്കാർ എൻ്റെ ഫാമിലി തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ സാരി കൂടുതൽ ഇഷ്ടമാവും എനിക്ക് തോന്നി. കാരണം നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ കല്യാണമൊക്കെ വരുമ്പോൾ അങ്ങനത്തെ പട്ട് സാരികളും കസവ് സാരികളും പിന്നെ ആ സിൽക്ക് മെറ്റീരിയൽ ഇല്ല, അത് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ കസവ് വേണം വെച്ചാല് നോക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. അത് ഇതിനെ സാരി വന്നിരിക്കുന്നത് 5.5 mm ആണ്. മീറ്റർ വന്നിട്ടുള്ളത്. പിന്നെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡിന്റെ മുകളിൽ ഈ കസവ് കര ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത് 0.8 mm ആണ്. ബ്ലൗസ് പീസ് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു സിൽക്ക് സാരി കസവ് സാരി ആണെന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. നമുക്കിതൊരു കോട്ടൺ സാരി ആണെന്ന് തോന്നിയില്ല. കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ കണ്ടില്ലേ. ഇച്ചിരി ചെറുതായിട്ടൊരു തിളങ്ങണ മോഡലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സിൽക്ക് സാരിയുടെ രൂപത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ചിറ്റി കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള സാരികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെയൊക്കെ കോഡ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ മീഷോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല വെച്ചാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കൂടെ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കേണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ടാറ്റാ.